ഞാനിപ്പോൾ വന്നേക്കുന്ന ഒരു സ്നീസിങ് ചലഞ്ച് എന്നോട് റെക്കമെൻഡേഷൻ ചെയ്തതിന് വന്നതാണ്. രേഷ്മ എന്ന് പറയുന്നൊരു കുട്ടിയാണ് എനിക്കത് യൂട്യൂബിൽ നിന്ന് വന്നേക്കുന്നത്. അതെൻ്റെ ഫേസ് ചാർക്കോൾ വഴി ഞാൻ ചെയ്ത ആ ഒരു വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്ത ഒരാളാണ്. അപ്പം ഞാൻ വന്നേക്കുന്നത് മൂക്കുപ്പൊടിയൊന്നുമില്ല, നമ്മുടെ ചകിരി തൊണ്ടിൻ്റെ നാര് മൂക്കിലിട്ട് ഇളക്കി ഞാനും എൻ്റെ മകനും കൂടെ നോക്കാൻ പോവാണ്. തുമ്മോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം മത്സരം. അപ്പം നമുക്കിത് തുടങ്ങാം. Ready? 1, 2, 3, go. തുമ്മലാട്ടോ. അങ്ങോട്ട് തിരിഞ്ഞ ഞാൻ ഫ്ലോപ്പ് തുമ്മോ വേണം. എനിക്ക് പറ്റുന്നില്ല. ഞാൻ കരയും എവിടെ ഇരുന്നുകൊണ്ട് എനിക്കിത് പറ്റുന്നേ ഇല്ല. അല്ലാത്ത സമയത്ത് എനിക്ക് തുമ്മൽ ഓൾറെഡി ഉള്ളതാണ്. ഞാൻ ഇപ്പം തുമ്മാൻ പറ്റുന്നില്ല. എനിക്ക് എപ്പോഴും ഞാൻ തുമ്മിക്കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഇപ്പം പറ്റുന്നില്ലെന്നേ. ഇത് പാർട്ട് 1 ആണ്. പാർട്ട് 2 ഞാൻ ജയിക്കുന്ന വീഡിയോ ഞങ്ങൾ വരുന്നതായിരിക്കും. ഉടനെ തന്നെ ക്ലോസ് ചെയ്യണം. ഞാൻ ജയിച്ചു ഗൈസ്.